പള്ളിയിലേക്ക് പോവുകയായിരുന്ന വയോധികയുടെ 4 പവന്റെ സ്വർണ്ണമാല മോഷ്ടാക്കൾ പൊട്ടിച്ചെടുത്തു. ചെറുവാണ്ടൂർ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലേക്ക് ചൊവ്വാഴ്ച രാവിലെ നടന്നു പോവുകയായിരുന്ന ചെറുവാണ്ടൂർ എട്ടുപറയിൽ ഗ്രേസി ജോസഫിന്റെ മാലയാണ് കാറിലെത്തിയ സംഘം പൊട്ടിച്ചെടുത്തത്. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ബന്ധു ലിസിയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർ ചെയ്യാനും മോഷ്ടാക്കൾ ശ്രമിച്ചു. സ്ത്രീകളുടെ സമീപം കാർ നിർത്തിയ ശേഷം ഗ്രേസിയോട് സംസാരിച്ച മോഷ്ടാവ് കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. മാല പൊട്ടിക്കുന്നത് തടയുന്നതിനിടയിൽ ഗ്രേസി നിലത്ത് വീണു. ഇതിനിടയിൽ കാറിലുണ്ടായിരുന്ന മറ്റൊരാൾ ലിസിയെ തടഞ്ഞു നിർത്തി സ്വർണ്ണാഭരണങ്ങൾ കവരാൻ ശ്രമിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. പേടിച്ചു വിറച്ച ഗ്രേസി നിലവിളിച്ച് അടുത്ത വീട്ടിലേക്ക് ഓടിക്കയറുകയും ആളുകളെ കൂട്ടി തിരികെ സംഭവ സ്ഥലത്ത് എത്തിയെങ്കിലും ഇതിനിടയിൽ മോഷ്ടാക്കൾ കാറിൽ കയറി രക്ഷപ്പെട്ടു. മാല പൊട്ടിക്കുന്നതിനിടയിൽ ഗ്രേസിയുടെയും ലിസിയുടെയും കഴുത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ലിസി മുമ്പിൽ ഞാൻ പറഞ്ഞില്ല, ഒരാൾ പുറകെ കൂടെ വന്ന് എൻ്റെ അടുത്തുണ്ട്. എല്ലാ ചേച്ചിയും ചോദിച്ചു. ഇപ്പോഴത്തെ അന്നത്തെ ഇതിലെ പൊക്കോന്ന് ഞാൻ പറഞ്ഞു. അന്നത്തെ പെട്ടെന്ന് കഴുത്ത കയറി പിടിച്ച് സാരിയെ കയറി പിടിച്ച് അവിടെ പുറകോട്ട് മറിച്ചിട്ട് മാല പറിച്ച് അവർ കാറെ കയറി പോയി. പോലീസൊക്കെ വരുന്നത് അപ്പോൾ എൻ്റെ കൂടെയുള്ള പെണ്ണെ വേറൊരാൾ പിടിച്ചു. എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ച് മാല താടിയെന്ന് പറഞ്ഞു. അടുത്തേരും മാലയില്ലെന്ന് കണ്ടപ്പം മുഖത്തിങ്ങനെ മാന്തി കീറി കാല ചവിട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ. അപ്പോൾ ഞാൻ ഏറ്റവും ആളെ കണ്ടില്ല. അന്നേരം അവർ പിടിച്ചിട്ട് പോയത് ഞാൻ ഓർത്തത്. അന്നേരത്തേനും അവൾ അപ്പുറത്തെ വീട്ടിലൊക്കെ വിളിച്ച് പറയാൻ ഓടിപ്പോയി. അവിടെ കാറിൽ പോയി അവിടെ പോയേച്ച് അന്നേരം അവൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ കുറേ ആൾക്കാരും വരുന്നുണ്ടായിരുന്നു. ഇരുവരും സ്ഥിരമായി രാവിലെ പള്ളിയിൽ പോകുന്നത് പതിവാണ്. ഇത് അറിയാവുന്നവരാണ് മാല കവർന്നതെന്നാണ് സംശയം വരുന്നത്. പുലർച്ചെ മഞ്ഞുണ്ടായിരുന്നത് മൂലം വാഹനമേതെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. നീല നിറമുള്ള കാറിലാണ് സംഘം എത്തിയതെന്നാണ് തിരിച്ചറിഞ്ഞത്. വിവരം പറഞ്ഞ് ഏറ്റുമാനൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ മൊഴി രേഖപ്പെടുത്തി. CCTV ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തി.